ഗോവിന്ദൻ മാഷിന്റെ ആ അടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. ഏകീകൃത സിവിൽ കോഡിനെതിരായ പോരാട്ടത്തിന് ലീഗിനെയും സമസ്തയെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ഗോവിന്ദൻ മാഷ് രംഗത്തെത്തിയപ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ആദ്യം കോൺഗ്രസ് ഓർത്തില്ല. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന അവസ്ഥയിലെത്തുമ്പോൾ കെ സുധാകരൻ തന്നെ നേരിട്ടെത്തി കരച്ചിൽ തുടങ്ങുകയാണ്. തലയ്ക്ക് വല്ല അസുഖവുമുണ്ടോ ഗോവിന്ദൻ മാഷിന് ലീഗിനെ സി പി എമ്മിൻ്റെ പ്രതിഷേധത്തിന് ക്ഷണിക്കാനെന്നാണ് സുധാകരൻ്റെ ചോദ്യം. അത് തലയ്ക്ക് അസുഖമല്ല, തലയ്ക്കകത്ത് ആള് താമസമുള്ളവരുടെ ബുദ്ധിയാണ്. പൗരത്വ പ്രക്ഷോഭത്തിൻ്റെ കാലത്ത് കേരളം ഇത് കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തിനോടൊപ്പം നിലയുറപ്പിച്ചത് എന്നത് ആലോചിച്ചാൽ മാത്രം മതി സുധാകരൻ്റെ ഈ കരച്ചിലിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ. ലീഗ് ഞങ്ങൾ സി പി എം ക്ഷണിച്ചാൽ വരില്ല എന്നൊന്നുമല്ല ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. പി എം എ സലാം പറയുന്നത് ഇങ്ങനെയല്ല ക്ഷണിക്കേണ്ടത്, ക്ഷണിക്കേണ്ട രീതിയിൽ ക്ഷണിക്കണം എന്നാണ്. അങ്ങനെ ക്ഷണിക്കേണ്ട രീതിയിൽ ക്ഷണിച്ചാൽ ഏകീകൃത സിവിൽ കോഡിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സി പി എമ്മിനോടൊപ്പം അണിചേരുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള സന്ദേശം ലീഗ് നൽകുന്നുണ്ട്. സമസ്തയാണെങ്കിൽ ആ പോരാട്ടത്തിന് ആരുമായും കൈകോർക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഇപ്പോഴും ദേശീയ തലത്തിൽ തന്നെ ഏകീകൃത സിവിൽ കോഡിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു നിലപാട് പുതിയ സാഹചര്യത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവിടെ ഒരു മൃദു ഹിന്ദുത്വ ലൈനിൽ മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പൊടുന്നനെ ഏകീകൃത സിവിൽ കോഡിനെ അടച്ചാക്ഷേപിക്കുന്ന ഒരു നിലപാട് പ്രഖ്യാപിക്കാനും കഴിയില്ല. ജയറാം രമേശ് കഴിഞ്ഞ തവണ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് നേരത്തെ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടല്ലോ നിലപാട് എന്നുള്ളതാണ്, അതിൽ മാറ്റമൊന്നുമില്ല എന്നതാണ്. കോൺഗ്രസ് ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിക്കുന്നൊരു നിലപാടല്ല ദേശീയ തലത്തിൽ സ്വീകരിക്കുന്നതെങ്കിൽ പോലും അത് വേണ്ട എന്ന് കടുത്ത സ്വരത്തിൽ പറയുന്നതിന് തയ്യാറാകുന്നില്ല. അവിടെയാണ് സി പി എം ഒരുപടി മുന്നിൽ കേരളത്തിൽ എറിയുന്നത്. അത് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനുണ്ടാക്കാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ച് സുധാകരന് ബോധ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഏകീകൃത സിവിൽ കോഡിൽ ഒരു പ്രക്ഷോഭത്തിന് കോൺഗ്രസിന് രംഗത്തിറങ്ങാൻ സാധിക്കുന്നില്ല. ദേശീയ തലത്തിൽ അത്തരം ഒരു ആഹ്വാനം ഉണ്ടെങ്കിൽ മാത്രമല്ലേ സാധിക്കൂ. കാരണം ഇതൊരു ദേശീയ വിഷയമായതുകൊണ്ട് ഇവിടുത്തെ പ്രത്യേകതരം കോൺഗ്രസിന് ഒറ്റയ്ക്കൊരു സമരം നടത്താൻ പറ്റില്ല. അപ്പോൾ ലീഗ് തങ്ങളിൽ നിന്ന് അകലുന്നതിന് അത് കാരണമാകും എന്നുള്ള ചിന്ത കോൺഗ്രസിനുണ്ട്. ആ നേരത്താണ് എം വി ഗോവിന്ദൻ മാഷിൻ്റെ പ്രസ്താവന വരുന്നത്. ലീഗ് ഇല്ലെങ്കിൽ പോലും സമസ്തയുടെ പിന്തുണ ഉറപ്പാക്കുന്നതിലൂടെ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസ്യത നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിന് ഇതുവഴി ഉണ്ടാകുന്ന നേട്ടം. ഏകീകൃത സിവിൽ കോഡിൻ്റെ വിഷയത്തിലും പൗരത്വ വിഷയത്തിലും എന്ന പോലെ ഞങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു സർക്കാർ എന്ന ഒരു ഉറപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. 20-ൽ 20 നേടുമെന്ന് വെല്ലുവിളിച്ച് നടക്കുന്ന കോൺഗ്രസിന് അതിൽ പകുതിയെങ്കിലും നേടാനായാൽ ഭാഗ്യം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തും.